ഹായ് കൂട്ടുകാരെ, ഞാൻ രതീഷ്. ഏവർക്കും ഫുഡ് ചില്ലീസിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്ന ഒരു കുഞ്ഞൻ വിഭവമായിട്ടാണ്. മത്തി ഫ്രൈ. നിങ്ങളെല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു വിഭവമാണ്. നമുക്ക് ചേരുവകളിലേക്ക് കടക്കാം. 1/2 കിലോ ചാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം മസാലക്കൂട്ട് തയ്യാറാക്കാം. ആദ്യമായി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി, 2.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഞാനിവിടെ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം ഇവിടെ കിട്ടുന്ന മത്തിക്ക് നല്ല ഉപ്പുണ്ട്. ശേഷം ഒരു 8 അല്ലി വെളുത്തുള്ളി ചതച്ചതും ചേർക്കുക. 5 പിഞ്ച് കായപ്പൊടി, 5 നുള്ള് വെളിച്ചെണ്ണയും ചേർത്ത് ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് നല്ലതുപോലെ കൈകൊണ്ട് ഞെവിടി കുറച്ച് പച്ചവെള്ളവും ഒഴിച്ച് നല്ലതുപോലെ കുറുക്കി ഒരു മസാലയാക്കി എടുക്കുക. ശേഷം വരഞ്ഞു വെച്ചിരിക്കുന്ന ചാളയിൽ എല്ലാ ഭാഗങ്ങളിലും അരപ്പ് കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കുക. എല്ലാ മത്തിയിലും അരപ്പ് തേച്ച് പിടിച്ചതിന് ശേഷം ഒരു നാരങ്ങയുടെ നീർ മുകൾ ഭാഗത്തായി ഒഴിച്ചു കൊടുക്കുക. മത്തി മസാലയെല്ലാം പിടിച്ച് ഇനി നമുക്ക് 1 മണിക്കൂർ റെസ്റ്റിന് വെക്കാം. റെസ്റ്റിന് വെച്ച മത്തി ഇപ്പോൾ എല്ലാ മസാലയും പിടിച്ച് നല്ല പാകമായിരിപ്പുണ്ട്. നമുക്കിത് പൊരിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചെറു തീയൊഴിച്ച് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട, കുറച്ച് എണ്ണ ഒഴിക്കുക, കാരണം ഇത് ആവിയിലൂടെയാണ് നമ്മൾ വേവിക്കുന്നത്. എല്ലാ ചാളയും നിരത്തി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ ഒട്ടും കൂടരുത്. തീ വളരെ കുറച്ച് വെക്കാൻ ശ്രമിക്കണം. ഇനി നമുക്കൊരു അടപ്പ് പാത്രം കൊണ്ട് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നോക്കാം. മത്തി ഏകദേശം ഒരു സൈഡ് വെന്തിട്ടുണ്ട്. നമുക്കിനി തിരിച്ചിടാം. നല്ല മണം വരുന്നുണ്ട്. മത്തിയുടെ മണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. വീണ്ടും അടച്ചു വെക്കാം. മത്തി ഫ്രൈ റെഡിയായെന്ന് തോന്നുന്നു. മത്തി ഫ്രൈ എടുക്കാം. മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. നമുക്ക് 1 by 1 ആയിട്ട് എല്ലാം പ്ലേറ്റിലോട്ട് മാറ്റാം. കൂട്ടുകാരെ, നമ്മുടെ കിടിലൻ മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും പറയും പോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. വീണ്ടും ഒരു പുതിയ രുചിക്കൂട്ടുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. ഇറ്റ്സ് മീ രതീഷ്, സൈനിങ് ഓഫ്.